എന്ന നെല്ലറയ്ക്ക് സമ്മാനിക്കുന്നത് കാർഷിക ദുരന്തം തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ അപ്പർ കുട്ടനാട്, ലോവർ കുട്ടനാട് മേഖലകളിലെല്ലാം വർഷകാലത്ത് വ്യാപകമായ കൃഷിനാശം ദൃശ്യമാകുന്നു. മഴക്കാലത്ത് പമ്പ, മീനച്ചിൽ, മണിമല, അച്ചൻകോവിൽ എന്നീ നദികളിലൂടെ വർദ്ധിച്ച തോതിൽ ഒഴുകിയെത്തുന്ന വെള്ളം വേമ്പനാട്ടു കായലിലേക്ക് എത്താൻ കഴിയാതെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്നു. വെള്ളപ്പൊക്കക്കെടുതിയിൽ ഏറ്റവും നഷ്ടനാശം സംഭവിക്കുന്ന കൃഷിവിള നെല്ലാണ്. നെൽകൃഷി കൂടാതെ മറ്റ് കൃഷിവിളകളായ വാഴ, പച്ചക്കറി ഇനങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവ കരപ്രദേശങ്ങളിലും കൃഷി ചെയ്തു പോരുന്നു. ഈ വിളകളെയും മഴക്കാലത്തെ വെള്ളപ്പൊക്കം ഏറെ ബാധിക്കുന്നു. ഈ കാർഷിക വിളകളെ മഴക്കാലത്ത് സംരക്ഷിച്ചു നിർത്തുന്നതിനായുള്ള ശ്രദ്ധേയ പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്നുപോരുന്നത്. കുട്ടനാടൻ കര കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിവിധ സെമിനാറുകൾ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ നടന്നുപോരുന്നു. കർഷകരുടെ കൃഷിയിടത്തിലേക്കെത്തി മഴക്കാല കെടുതിയിൽ നിന്നും വിളകളെ സംരക്ഷിക്കേണ്ട ആധുനിക രീതികൾ വിശദീകരിക്കുകയും ഒപ്പം ഇക്കാര്യത്തിൽ കർഷകരുടെ നാട്ടറിവുകൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു പോരുന്നു. ഇത്തവണത്തെ കാലവർഷത്തിൽ രണ്ടാം ഘട്ടത്തിലുണ്ടായ വെള്ളപ്പൊക്കം കുട്ടനാട്ടിൽ വ്യാപകമായ കൃഷിനാശം തന്നെ വിതച്ചു. ഒപ്പം ജനജീവിതവും ദുരിതത്തിലായി. വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷ നേടാനായി കുട്ടനാട്ടിലെ പല വയലുകളിലും രണ്ടാം കൃഷിക്കായി വിത താമസിച്ചു നടത്തിയെങ്കിലും രണ്ടാം ഘട്ടത്തിലെത്തിയ വെള്ളപ്പാച്ചിലിൽ മടവീഴ്ചയും മറ്റുമുണ്ടായതോടെ നെൽ കർഷകർ നേരിട്ടതും വൻ ദുരിതത്തെയാണ്. വയലിലും പുരയിടങ്ങളിലും ഇരച്ചുകയറിയ വെള്ളം കരകൃഷിയിലും ഏൽപ്പിച്ചത് കുട്ടനാട് അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത കൃഷിനാശം തന്നെ. കുലച്ചതും കുലയ്ക്കാറായതുമായ വാഴകൾ, ഫലവൃക്ഷങ്ങൾ, ഓണക്കാലം ലക്ഷ്യമിട്ട് വളർത്തിയ പച്ചക്കറികൾ തുടങ്ങിയവ പല കൃഷിയിടങ്ങളിലും കടപുഴകുകയും ഒലിച്ചു പോവുകയും ചെയ്തപ്പോൾ ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ മഴക്കാല വിള സംരക്ഷണ രീതി അവലംബിച്ച പല കർഷകരും തങ്ങളുടെ വിളകളെ, പ്രത്യേകിച്ചും പച്ചക്കറി ഇനങ്ങളെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രം വെള്ളപ്പൊക്കക്കെടുതി ഏറെ ബാധിക്കുന്ന കുട്ടനാട്ടിലെ മുട്ടാർ, തലവടി എന്നീ ഗ്രാമങ്ങളിലാണ് മഴക്കാല കരകൃഷി സംരക്ഷണ പദ്ധതി നടപ്പാക്കിയത്. മഴമറ കൃഷി രീതിക്കാണ് ഇതിൽ പ്രാധാന്യം നൽകിയത്. മുട്ടാറിലെ ഒരു മുതിർന്ന കർഷകനായ എസ്.ടി. ചാക്കോ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം മഴമറയിലാണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വെള്ളപ്പൊക്കക്കെടുതിയിൽ നിന്നും വിളകളെ രക്ഷിക്കാനായി ഇഷ്ടികയിൽ ഉയർത്തിയ തട്ടുകൾ തീർത്ത് അതിൽ നിരത്തിയ ഗ്രോ ബാഗുകളിലാണ് പച്ചക്കറികൾ നട്ടുവളർത്തിയത്. ജലനിരപ്പ് കൂടിയാൽ ഇഷ്ടികകൾ വച്ച് തട്ടിന്റെ ഉയരം കൂട്ടുകയും ചെയ്യുന്നു. ഈ രീതിയിൽ പച്ചക്കറി ഇനങ്ങളെ സംരക്ഷിച്ചു പോന്ന എസ്.ടി. ചാക്കോ തന്റേതായ ചില സംരക്ഷണ മുറകളും സ്വീകരിച്ചു. പ്ലാസ്റ്റിക് ചാക്കുകളിൽ തൊണ്ട് നിറച്ച് അതിനു മുകളിലും തൊണ്ട് അടുക്കി ഉയർത്തി നെടുനീളത്തിൽ തീർത്ത അരികു വേലിയിലും ഗ്രോ ബാഗുകൾ വെച്ച് പച്ചക്കറി ഇനങ്ങളെ വളർത്തുന്നു. വലിയ പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം നിറച്ച് അതിനു മുകളിലും പ്ലാസ്റ്റിക് കുപ്പികൾ പ്ലാസ്റ്റിക് ചാക്കിൽ അടുക്കി നിറച്ചും ഉപയോഗശൂന്യമായ ടയറുകളിൽ കെട്ടിത്തൂക്കിയും ഈ കർഷകൻ തന്റെ പച്ചക്കറികളെ സംരക്ഷിക്കുന്നു. വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായാൽ പച്ചക്കറി വിളകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാൻ ഈ രീതി കൊണ്ട് കഴിയുന്നു.
മുട്ടാറിലെ വെള്ളപ്പൊക്കത്തെ രക്ഷപ്പെടാൻ പൊങ്ങിയിരിക്കുക എന്നുള്ളതാണ് ഈ സാധനം. അത് പൊക്കി വെക്കാൻ വേണ്ടി നമുക്ക് ഏതെല്ലാം രീതി പൊക്കി വെക്കാവോ അത് ചിലവ് പറഞ്ഞത് പൊക്കി വെക്കാമെന്നാണ് ഒരു പരിപാടി കൂടി ചെയ്തിരിക്കുന്നത്. പൊക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് മുട്ടാറിലെ നമ്മുടെ കുട്ടാറിലെ ഒരു വേസ്റ്റാണ് തൊണ്ട. അത് ചാക്കിനകത്ത് നിറച്ചും അല്ലാതെ അടുക്കിയും വെച്ച് പൊക്കുന്ന ഒന്ന് പരിപാടിച്ചിട്ടുണ്ട്. വേറെ പ്ലാസ്റ്റിക് കുപ്പി നമ്മുടെ വലിയൊരു ഭാരമാണ്. അത് ചാക്കിലാക്കി അത് അടുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോകും. പിന്നെ ഇനി അത് തന്നെയല്ല 1.5 ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് കുപ്പി വെള്ളം നിറച്ച് 6 ഒന്നിച്ച് കിട്ടിയാൽ 1.5 അടി പൊക്കത്തിൽ നമുക്ക് വെക്കാൻ സാധിക്കും. പിന്നെ ഇഷ്ടി അടുക്കി അതിൻ്റെ പുറത്ത് ഫ്രെയിം ഉണ്ടാക്കി അതിൻ്റെ പുറത്തും വെച്ചിട്ടുണ്ട്. പച്ചക്കറി ഗ്രാമം എന്ന് വിളിപ്പേരുള്ള മുട്ടാറിലെ മണിയമ്മ എന്ന ഈ കർഷകയും മഴക്കാലത്ത് സ്വീകരിച്ചു പോരുന്നത് തട്ടിലുള്ള കൃഷിയാണ്. മഴമറയില്ലാതെയുള്ള സാധാരണ പുരയിട കൃഷി രീതിയിൽ പലക തട്ടുകൾക്ക് മുകളിലായി ഗ്രോ ബാഗുകളിലും പ്ലാസ്റ്റിക് ചാക്കുകളിലുമായി പച്ചക്കറി വിളകളെ പരിപാലിച്ചു പോരുന്നു. ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം വീടിന്റെ ടെറസിലുള്ള മഴമറയിലും മണിയമ്മ മഴക്കാല പച്ചക്കറി കൃഷി ചെയ്തു പോരുന്നു. പതിമൂന്നില് ഞങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അന്ന് മുതൽ നല്ല രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. പാട്ടത്തിനും എടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. കേവിക്കാരുടെ സഹായത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും വളങ്ങളും എല്ലാം പറഞ്ഞു തന്ന് ചെയ്യുന്നുണ്ട്. ചെയ്താലും വെള്ളപ്പൊക്കത്തിന് ഈ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് പച്ചക്കറി എടുക്കാൻ പറ്റത്തില്ല. നല്ലപോലെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാലും പച്ചക്കറി മുഴുവനും വെള്ളം കയറി നശിച്ചു പോകും. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പൊക്കി ടെറസിന്റെ മേളിൽ, ഞങ്ങൾക്ക് വലിയ ടെറസൊന്നും ഇല്ല, 2 മുറിയുടെ അകത്ത് മേളിലുള്ളത് 10 എണ്ണം വയ്ക്കും. അങ്ങനെ നല്ലതായിട്ട് ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആദ്യത്തെ എല്ലാം പോയി, രണ്ടാമത് ഞങ്ങൾ കൃഷി ചെയ്ത് ഇങ്ങനെ വെള്ളം വന്നപ്പോഴത്തേക്ക് എല്ലാം പൊക്കി കയറ്റി എല്ലാം വെച്ചത്. മറ്റൊരു കർഷകനായ ജോജൻ ജോർജ് സ്വീകരിച്ചതും മഴമറ കൃഷിയാണ്. മഴമറയ്ക്ക് താഴെ ഇഷ്ടികകൾ അടുക്കി ഉയർത്തി അതിനു മുകളിൽ നിരത്തിയ പലകകളിൽ ഗ്രോ ബാഗുകൾ വെച്ച് മഴക്കാല പച്ചക്കറി കൃഷി ചെയ്തു പോരുന്നു. ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് മുട്ടാർ, തലവടി തുടങ്ങിയ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് കാലാവസ്ഥാ മിശ്രിത കൃഷി സമ്പ്രദായങ്ങളുടെ ദേശീയ പദ്ധതി എന്നത്. സാധാരണ എല്ലാ പ്രദേശങ്ങളിലും മഴക്കാലത്ത് പച്ചക്കറി കൃഷി ചെയ്യാൻ ഉതകുന്ന ഒന്നാണ് മഴമറയിലെ പച്ചക്കറി കൃഷി. പക്ഷെ നമ്മൾ മുട്ടാറിലെ അല്ലെങ്കിൽ തലവടിയിലെയും കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വെള്ളപ്പൊക്കത്തിന്റെ തോതനുസരിച്ചിട്ട് പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ ചെലവിൽ ഉള്ള ഒരു റെയിൻ ഷെൽട്ടർ ഡിസൈൻ ചെയ്യുകയും അതിൽ തട്ട് ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറി ഗ്രോ ബാഗുള്ള പച്ചക്കറി ചെടികൾ പൊക്കി വെക്കാൻ ഓരോ കൃഷിയിടത്തിലെയും വെള്ളപ്പൊക്കത്തിന് അളവനുസരിച്ചുകൊണ്ട് പച്ചക്കറി തട്ടുകളിൽ മുളയുടെയോ അല്ലെങ്കിൽ കവുങ്ങിന്റെ അളവ് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള തട്ടുകളിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നു. ഇത് മഴക്കാലത്ത് പ്രത്യേകിച്ചും പച്ചക്കറി കൃഷി മണ്ണിൽ നടാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ കർഷകർക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ നിന്നും പച്ചക്കറികളെ രക്ഷിച്ചെടുക്കാനായെങ്കിലും വാഴ കർഷകൻ കൂടിയായ ജോജൻ ജോർജിന്റെ പുരയിടത്തിലെ വാഴകളേറെയും നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിൽ നിന്നും കുട്ടനാട്ടിലെ വാഴകൃഷി സംരക്ഷിക്കുന്നതിനായി ഇക്കാലത്ത് അനുഭവപ്പെടുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കേണ്ടതിന്റെ അനിവാര്യത കർഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതീക്ഷിക്കാതെ വന്ന ഈ വെള്ളപ്പൊക്കം അത് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലും സാധാരണമായ രീതിയിലുള്ള ഒരു വെള്ളപ്പൊക്കമായിരുന്നു. അത് വാഴയുടെ ഒരു മീറ്റർ മണ്ണിന്റെ ലെവലിൽ നിന്ന് 1 മീറ്റർ മുകളിൽ വരെ വെള്ളം കെട്ടിക്കിടന്നു. ഒരു 10-12 ദിവസത്തോളം വെള്ളം കെട്ടിക്കിടന്നു. അതിന് ആ വേര് നല്ല രീതിയിൽ ആ വെള്ളപ്പൊക്കത്ത് തണുത്ത വെള്ളം, ഡാമിൻ്റെ വെള്ളം എല്ലാം വന്നപ്പോൾ അത് വേര് ചീഞ്ഞു പോവുകയും വെള്ളം ഇറങ്ങിയതിന് ശേഷം വാഴ ഇലകൾ പഴുത്ത് അതിനുശേഷം പോള വാടുകയും വാഴ ഒടിയുകയും ചെയ്യും. പക്ഷേ ഇവിടുത്തെ വെള്ളം കെട്ടിക്കിടക്കാതെ നീരൊഴുക്ക് ഉണ്ടാകും, സുഗമമായ രീതിയിലുള്ള നീരൊഴുക്ക് ഉണ്ടാകും. ആറുകളോ തോടുകളോ ഇതിനെ ആഴം കൂട്ടിക്കൊണ്ട് ബണ്ടുകൾ തുറക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വെള്ളം 2-3 ദിവസം കൊണ്ട് ഈ വന്ന വെള്ളം, കിഴക്കൻ വെള്ളം ഇവിടുന്ന് ഒഴുകിപ്പോകാൻ സാധിക്കും. വെള്ളപ്പൊക്കത്തിൽ നിന്നും വാഴകൃഷി സുരക്ഷിതമാക്കാനായി കൃഷി വിജ്ഞാന കേന്ദ്രം ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിൽ പ്രധാനമായത് ഗ്രോ ബാഗുകളിൽ ടിഷ്യൂ കൾച്ചർ വാഴ ഇനങ്ങൾ വളർത്തുക എന്നതാണ്.
തെളിയിക്കാൻ പറയുന്നത് ഗ്രോ ബാഗിൻ്റെ അകത്ത് വാഴ നട്ട് പിന്നീട് ഒരു മാസം കഴിഞ്ഞ് നേരത്തെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യസമയത്ത് കുല വെട്ടാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. പരീക്ഷിച്ച് നോക്കി അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 25 വാഴ ചെയ്തത്. മഴക്കാലത്ത് ഗ്രോ ബാഗിൽ മണ്ണ്, ഹോർട്ടി മിക്സർ, ചാണകപ്പൊടി, ചകിരിച്ചോർ എന്നിവ ചേർന്ന മിശ്രിതം നിറച്ച് ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ നട്ട് വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാകുന്ന സമയത്ത് പുരയിടങ്ങളിൽ നടാനാകും. മഴക്കാലത്തേക്ക് കൃഷി സാധ്യമാക്കുന്നതിന് ഉതകുന്ന മറ്റൊരു പദ്ധതിയാണ് വാഴയുടെ തുടക്കത്തിൽ, പ്രത്യേകിച്ചും ടിഷ്യൂ കൾച്ചർ വാഴയുടെ തുടക്കത്തിലുള്ള വളർച്ച ഗ്രോ ബാഗുകളിൽ ക്രമീകരിക്കുകയും അതിനുശേഷം വെള്ളപ്പൊക്കം മാറിയതിനു ശേഷം പ്രധാന കൃഷിയിടങ്ങളിലേക്ക് മാറ്റി നൽകുകയും ചെയ്യുക എന്നുള്ളത്. ഇതിനായിട്ട് സാധാരണഗതിയിൽ വാഴ നടുന്ന പ്രധാനപ്പെട്ട ഒരു സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ്. അപ്പോൾ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ ഏകദേശം 1.5 മാസത്തോളം ഗ്രോ ബാഗുകളിൽ പോട്ടിംഗ് മിക്സർ, പ്രത്യേകിച്ചും മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റ് എന്നീ മിശ്രിതം നിറച്ച് അതിൽ 1 മുതൽ 1.5 മാസം വരെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഈ മാധ്യമത്തിൽ വാഴത്തൈകൾ പ്രത്യേക പരിപാലനങ്ങൾ നൽകിക്കൊണ്ട് വളർത്തുകയും അതിനുശേഷം വെള്ളപ്പൊക്കം കഴിഞ്ഞതിന് ശേഷം ഒരു 1.5 മാസത്തെ വളർച്ചയ്ക്ക് ശേഷം വെള്ളപ്പൊക്കത്തിന് ശേഷം പ്രധാനപ്പെട്ട കൃഷിയിടങ്ങളിലേക്ക് മാറ്റി നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഗ്രോ ബാഗിലുള്ള സമയത്ത് അതിനാവശ്യമായിട്ടുള്ള രാസവളങ്ങളെല്ലാം തന്നെ നമ്മൾ ചെറിയ സ്പ്ലിറ്റായിട്ട് ഓരോ ആഴ്ച ഇടവിട്ട് നൽകുന്നു. അപ്പോൾ ടിഷ്യൂ കൾച്ചർ വാഴയ്ക്ക് പ്രത്യേകിച്ച് വേണ്ടത് അതിന്റെ തുടക്കത്തിലുള്ള നല്ല രീതിയിലുള്ള പരിചരണ മുറകളാണ്. തുടക്കത്തിൽ നല്ല പരിചരണ മുറകൾ അനുവർത്തിച്ചു കഴിഞ്ഞാൽ ടിഷ്യൂ കൾച്ചർ വാഴ നല്ലതുപോലെ വിളവ് തരുന്ന ഒന്നാണ്. അതിനുശേഷം വെള്ളപ്പൊക്കം മാറിയതിനു ശേഷം ഒരു സെപ്റ്റംബർ മാസത്തോടുകൂടി ഇത് പ്രധാനപ്പെട്ട കൃഷിയിടത്തിലേക്ക് മാറ്റി നൽകുകയും അത് നല്ല രീതിയിലുള്ള പരിചരണ മുറകൾ അനുവർത്തിച്ച് തൊട്ടടുത്ത മഴക്കാലത്തിന് മുമ്പായി ജൂൺ മാസത്തോടുകൂടി വിളവെടുക്കാൻ തയ്യാറാകുകയും ചെയ്യും. കുട്ടനാട്ടിലെ മഴക്കെടുതിക്കാലത്ത് ഏറെ സുരക്ഷിതമായി ചെയ്യാവുന്ന ഒന്നാണ് കൂൺ കൃഷി. നെൽപ്പാടങ്ങൾ ധാരാളമുള്ള കുട്ടനാട്ടിൽ നിന്നും കൂൺ കൃഷിയുടെ മാധ്യമമായ വൈക്കോൽ സുലഭമായി ലഭിക്കുന്നു എന്നതിലും വെള്ളപ്പൊക്ക ഭീഷണി ബാധിക്കാത്ത സ്ഥാനത്ത് കൂൺ കൃഷി ചെയ്യാനാകുന്നു എന്നതും ഇവിടെ പ്രധാനമാകുന്നു. മറ്റ് കൃഷികളെല്ലാം തന്നെ വെള്ളപ്പൊക്കത്തിൽ നശിക്കുമെങ്കിലും ഈ കൂൺ കൃഷി നമുക്ക് ഷെഡിനകത്ത് ചെയ്യുന്നത് കൊണ്ടും തൂക്കി ഇട്ട് ചെയ്യുന്ന ഒരു അതായത് കൃഷി ആയതുകൊണ്ട് തന്നെ മഷ്റൂം നമുക്ക് വെള്ളപ്പൊക്ക കാലത്തും സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതുതന്നെയല്ല, തണുപ്പ് കൂടുതലായി കിട്ടുന്നത് കൊണ്ട് നല്ല വിളവ് ആ സമയങ്ങളിൽ കിട്ടുന്നുമുണ്ട്. ജീവിത വിജയം നേടിയ ഒരു കൂൺ കർഷകയാണ് കുട്ടനാട്ടിലെ തലവടി ആനപ്രാമ്പാലിലുള്ള PP ലീജു. ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ എല്ലാവിധ സഹകരണവും കൂൺ കൃഷിയിൽ ലീജുവിന് ലഭിച്ചു. കൂൺ വിത്തുകൾ നൽകുന്നത് മുതൽ കൂൺ കൃഷിയിലെ പരിശീലനം, മറ്റു സഹായങ്ങളെല്ലാം കൃഷി വിജ്ഞാന കേന്ദ്രം ഈ കർഷകയ്ക്ക് നൽകി. ഇന്ന് ഒട്ടേറെ കർഷകർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ കുട്ടനാട്ടിൽ കൂൺ കൃഷി ചെയ്തു പോരുന്നു. ഈ മഴക്കാലം സുലഭമായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന വിളയാണ് കൂണ്. വീടിനുള്ളിലും അതുപോലെ തന്നെ വീടിനോട് ചേർന്ന ഷെഡിലൊക്കെ ഇത് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. വേറെ കുട്ടനാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂൺ നല്ലതായിട്ട് വളരുന്ന ഒരു മാധ്യമമാണ് വൈക്കോൽ. ഈ വൈക്കോൽ സുലഭമായിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യം എല്ലാം കണക്കിലെടുത്ത് മിക്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി വിജ്ഞാന കേന്ദ്രം കൂടുതൽ കർഷകരിലേക്ക് കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനായിട്ട് വാർഡ് തോറും പരിശീലന പരിപാടികൾ നടത്തുകയുണ്ടായി, ബോധവൽക്കരണ സെമിനാറുകളും നടത്തുകയുണ്ടായി. അപ്പം ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് താല്പര്യം കാണിച്ച കർഷകരുടെ കൃഷിയിടം സന്ദർശിച്ചതിന് ശേഷം അവർക്ക് വേണ്ട കൂൺ വിത്ത് കൊടുക്കുകയും മറ്റ് ഉൽപാദനോപാധികൾ നൽകുകയും ഉണ്ടായി. അങ്ങനെ കൂടുതൽ കർഷകർ ഇതിലേക്ക് വന്നിട്ടുണ്ട്. മുട്ടാർ ഫ്രഷ് എന്ന രീതിയിൽ ഇത് കൂണ് ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെൽകൃഷി ഉള്ളവർക്ക് ആ കച്ചി ഉപയോഗിച്ച് കൂൺ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. കൂൺ കൃഷി ചെയ്തെടുത്തതിന് ശേഷമുള്ള മാധ്യമം മണ്ണിരയുടെ സഹായത്താൽ മണ്ണിര കമ്പോസ്റ്റ് ആക്കാൻ പറ്റും. മണ്ണിര കമ്പോസ്റ്റ് ആക്കിയതിനു ശേഷം അത് അവർക്ക് പച്ചക്കറി ഉൽപ്പാദനത്തിലും നെൽകൃഷിക്കൊക്കെ തന്നെ ഉപയോഗിച്ച് കൂടുതൽ വിളവ് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. വിപണിയിൽ ഏറെ പ്രിയമായ ചിപ്പിക്കൂണാണ് ലീജു കൃഷി ചെയ്യുന്നത്. തണുപ്പ് ലഭിക്കുന്നതിനാൽ മഴക്കാലം കൂൺ കൃഷിക്ക് ഏറെ അനുയോജ്യവുമാണ്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലാഭം നേടാനും ഈ കൃഷിയിലൂടെ കഴിയുന്നു. 80 മുതൽ 100 തടങ്ങളിലെ കൂൺ കൃഷിയിലൂടെ മാസം തോറും 20,000-ലേറെ രൂപ ലീജുവിന് ലഭ്യമാകുന്നു.
ആദായം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇപ്പോൾ കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഭയങ്കര വമ്പിച്ച ഒരു ലാഭം ലഭിക്കുന്ന ഒരു കൃഷി രീതിയാണിത്. 15 ദിവസം 16 ദിവസം ആകുമ്പോൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ 15 ദിവസം ആകുമ്പോഴേക്കും ഇതിന് വിളവെടുപ്പ് എടുക്കാൻ പറ്റും. സമ്മാനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില ഞാൻ ആദ്യം തുടങ്ങിയ അവസരത്തിൽ 350 രൂപയ്ക്കാണ് ഒരു കിലോയ്ക്ക് കൊടുത്തിരുന്നത്. ഇപ്പോൾ 400 രൂപയായിട്ട് കൊടുക്കുന്നു. ഓരോ പെരുമഴക്കാലവും കുട്ടനാടൻ കാർഷിക മേഖലയ്ക്ക് ഏകുന്നത് ദുരന്തം തന്നെ. ഇതിന് പരിഹാരമായി ആദ്യം ഊന്നൽ നൽകേണ്ടത് മഴക്കാലത്ത് കുട്ടനാട്ടിലേക്ക് എത്തുന്ന വെള്ളം തങ്ങി നിൽക്കാതെ ഒഴുക്കി അകറ്റുക എന്നതാണ്. ഇതിനായി വിശാലമായ പാടശേഖരങ്ങളുടെ പുറംബണ്ടുകൾ ബലപ്പെടുത്തേണ്ടതുണ്ട്. ആസൂത്രിതമായ പദ്ധതികൾ പുതുതായി ആവിഷ്കരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കുട്ടനാടിന് അതിന്റെ നിതാന്ത ഹരിതാഭ നിലനിർത്താനാകൂ.